ആ മൂത്രസംഖിയുടെ വീട് മധ്യപ്രദേശ് സർക്കാർ ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചടുക്കി. ഗോത്രവർഗക്കാരനായ യുവാവിൻ്റെ തലയിൽ മൂത്രമൊഴിച്ച പത്തരമാറ്റ് സംഖിക്കുട്ടനെ സംരക്ഷിക്കാനാകില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഒടുവിൽ ജെ സി ബി നാടകവുമായി മധ്യപ്രദേശിലെ ബി ജെ പി സർക്കാർ രംഗത്തെത്തിയത്. ഇത് ഉത്തർപ്രദേശിൽ സ്ഥിരമായി ചെയ്തു വരുന്നൊരു കലാപരിപാടിയാണ്. ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കെട്ടിടങ്ങളിൽ എന്തെങ്കിലും അനധികൃതമായി നിർമ്മാണം നടന്നിട്ടുണ്ടോ എന്ന് ഇഴകീറി പരിശോധിക്കും. എന്നിട്ട് അതിനെ മൂടോടെ പൊളിച്ചു കളയും. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അനധികൃത നിർമ്മാണം നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാണ് ഈ പ്രവേശ് ശുക്ല എന്ന പത്തരമാറ്റ് സംഖ്യയുടെ അച്ഛൻ്റെ പേരിലുള്ള വീട് പൂർണ്ണമായും ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു മാറ്റിയത്. ഗോത്രവർഗക്കാർക്കിടയിലുണ്ടായിരിക്കുന്ന അതിശക്തമായ പ്രതിഷേധം അത് തണുപ്പിക്കാൻ ഇതല്ലാതെ ഒരു വഴിയില്ല എന്നുള്ള തിരിച്ചറിവിലാണ് ബി ജെ പി ജെ സി ബി ഉപയോഗിച്ച് വീട് പൊളിക്കാൻ തയ്യാറായത്. നേരത്തെ തന്നെ കോൺഗ്രസും ബി എസ് പി നേതാവ് മായാവതിയുമൊക്കെ ഈ ഗോത്രവർഗക്കാരൻ്റെ തലയിൽ മൂത്രമൊഴിച്ച സംഖ്യയുടെ വീട് പൊളിച്ചു കളയണം, ജെ സി ബി പ്രയോഗം തന്നെ വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു. അപ്പോൾ കോൺഗ്രസ് അല്ല പറയേണ്ടത്, മായാവതി അല്ല പറയേണ്ടത്, ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാനറിയാം എന്ന് അവിടുത്തെ ആഭ്യന്തരമന്ത്രി നരോത്തം മിശ്ര പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ജെ സി ബി ഉപയോഗിച്ചുള്ള ഈ അഭ്യാസ പ്രകടനം അവിടെ നടന്നത്. ഇപ്പോൾ സംഖ്യക്കുട്ടനാണെങ്കിലും തെരഞ്ഞെടുപ്പിൽ തോറ്റുപോകും എന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അവൻ്റെ വീടും കുടുക്കയും ഒക്കെ പൊളിച്ചു കളയേണ്ടി വരും എന്നാണ് ബി ജെ പി നൽകുന്ന സൂചന. യഥാർത്ഥത്തിൽ ഈ ആദിവാസി യുവാവിൻ്റെ മേൽ ബി ജെ പിക്കാരനായ പ്രവേശ് ശുക്ല മൂത്രമൊഴിച്ച സംഭവം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന മധ്യപ്രദേശിൽ ബി ജെ പിക്ക് ഉണ്ടാക്കിയ തിരിച്ചടി ചെറുതല്ല. അത് തിരിച്ചറിഞ്ഞാണ് അയാൾക്കെതിരെ ദേശീയ സുരക്ഷാ നിയമം ചുമത്തുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. തൊട്ടു പിന്നാലെ അയാളുടെ വീട് പൊളിച്ചു കളയാനുള്ള തീരുമാനമെടുക്കുന്നു. യഥാർത്ഥത്തിൽ 20% വരുന്ന ഗോത്രവർഗക്കാർ ബി ജെ പിക്കെതിരായി നിന്നാൽ വലിയ തോൽവി മധ്യപ്രദേശിൽ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്നാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് ബി ജെ പി എത്തുന്നത്. ഒരു നാടകമാണ്. ബി ജെ പിക്കാരനായ പ്രവേശ് ശുക്ലയ്ക്ക് ഇതിലും നല്ലൊരു വീട് പിന്നീട് അവർ വച്ചു കൊടുക്കുമായിരിക്കും. കാരണം ഈ പറയുന്ന ആഭ്യന്തരമന്ത്രിയുമായി അടുത്ത ബന്ധമുള്ള ആളാണ് എന്ന് ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അവിടുത്തെ എം എൽ എ ആയ കേദാർനാഥ് ശുക്ലയുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് എന്ന് ഒരുപാട് തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. രാഷ്ട്രീയമായി നല്ല സ്വാധീനമുള്ള ഒരു ചെറുപ്പക്കാരനാണ് എന്നത്. ഇയാളുടെ അച്ഛൻ തന്നെ അത് പറയുന്നുണ്ട്. എം എൽ എ എന്തിനാണ് എൻ്റെ മകനെ തള്ളിപ്പറഞ്ഞത് എന്ന് വരെ അയാൾ ചോദിച്ചു. ഈ കഴിഞ്ഞ ദിവസം വരെയും എം എൽ എക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ള ഒരാൾ, എം എൽ എയുടെ ഏറ്റവും അടുത്ത ആളായി അറിയപ്പെടുന്ന ചെറുപ്പക്കാരൻ, അങ്ങനെ ഒരാളെ ഇത്തരമൊരു ഘട്ടം വന്നപ്പോൾ എന്തിനു തള്ളിപ്പറഞ്ഞു എന്നൊക്കെ അച്ഛൻ പരിതപിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ബി ജെ പി പറയുന്നു അവൻ ബി ജെ പിക്കാരനല്ല, നമ്മുടെ മുന്നിൽ വ്യക്തമായ തെളിവുകൾ നിൽക്കുന്നു, അയാൾ ബി ജെ പിക്കാരനാണ് എന്ന്. ഇത് വലിയ പ്രതിഷേധത്തിന് ഗോത്രവർഗങ്ങളുടെ ഇടയിൽ കാരണമായി എന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോൾ ബി ജെ പിക്ക് മറ്റ് മാർഗങ്ങളില്ല. അയാളെ തള്ളിപ്പറയുകയല്ലാതെ, അയാളുടെ വീട് പൊളിച്ചു കളയുകയല്ലാതെ വേറെ എന്തു ചെയ്യാനാണ്? അതിനിടയിൽ കോൺഗ്രസ് അതിശക്തമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു. പ്രിയങ്കാഗാന്ധി പറഞ്ഞത് 18 ബി ജെ പി മധ്യപ്രദേശ് ഭരിച്ചപ്പോൾ 30,400 ആദിവാസികൾക്ക് നേരെ അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകൾ. അപ്പോൾ ആദിവാസി വിഭാഗത്തോടുള്ള ബി ജെ പിയുടെ സമീപനമെന്ത് എന്ന് വ്യക്തമാക്കുന്നതാണ് അത് എന്നുള്ള ആരോപണവുമായി കോൺഗ്രസ് സജീവമായി ഈ വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞു. മധ്യപ്രദേശിലെ നിരവധി സീറ്റുകളിൽ വിജയികളെ നിശ്ചയിക്കാൻ പോകുന്ന കരുത്ത് ആദിവാസി വിഭാഗത്തിനുണ്ട്. അത് തിരിച്ചറിഞ്ഞാണ് ബി ജെ പി സർക്കാർ ഈ ബുൾഡോസർ പ്രയോഗത്തിന് തയ്യാറായത്. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അയാളെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമങ്ങളായിരുന്നു കഴിഞ്ഞ 2-3 ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ വീഡിയോ വൈറലാവുകയും രാജ്യമൊട്ടാകെ അത് ചർച്ച ചെയ്യുകയും ചെയ്തതോടെ മറ്റൊരു വഴിയില്ലാതായി. കോൺഗ്രസ് ആ വിഷയം ഏറ്റെടുത്ത് വളരെ സജീവമായി ഗോത്രവർഗങ്ങൾക്കിടയിൽ അതൊരു പ്രധാന ഇനമായി അവതരിപ്പിക്കാൻ തുടങ്ങിയതോടുകൂടി കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഇപ്പോൾ ഈ നീക്കമുണ്ടാകുന്നത്. അത് ആത്മാർത്ഥതയോടെ ചെയ്യുന്നതല്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം വോട്ട് കിട്ടാൻ വേണ്ടി ആദിവാസികളെ തൃപ്തിപ്പെടുത്താൻ, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും എന്ന് പറയാൻ വേണ്ടി ചെയ്യുന്ന ഒന്ന്. പക്ഷേ അപ്പോഴും അവിടെ പ്രിയങ്കാ ഗാന്ധി ചോദിച്ച ആ ചോദ്യം ബാക്കിയാവുന്നുണ്ട്. 30,400 ആദിവാസികൾക്ക് നേരെ 18 ബി ജെ പി ഭരിച്ചപ്പോൾ
അതിക്രമങ്ങൾ അരങ്ങേറിയിട്ടുള്ള ഒരു നാട്. ഈ സംഭവം ഉണ്ടാകുന്നതിന് മുമ്പും ദളിതർക്ക് നേരെ നടന്നിട്ടുള്ള നിരവധി അതിക്രമങ്ങൾ, അതിനെതിരെ ഒന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പോൾ അവർ അവഗണിക്കപ്പെടേണ്ടവരാണ് എന്നുള്ള മനോഭാവം വച്ചു പുലർത്തുന്ന ഒരു ഭരണകൂടം ഇപ്പോൾ ഓടി വന്ന് ഒരു ജെ സി ബി കൊണ്ട് ഈ പ്രതിയുടെ വീട് പൊളിച്ച് കളയുമ്പോൾ അതിൽ ആദിവാസികൾ ബി ജെ പി സർക്കാരിനെ വാരിപ്പുണരുമെന്ന് കരുതിയാൽ അത് നടക്കില്ല എന്ന സൂചനയാണ് കോൺഗ്രസ് നൽകുന്നത്. ശരിക്കും ഈ ദളിത് ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ ബി ജെ പിക്കുള്ള പിന്തുണ മെല്ലെ മെല്ലെ കുറഞ്ഞു വരുന്നു എന്നുള്ള സൂചനകൾ ഈ അടുത്ത കാലത്തുള്ള തെരഞ്ഞെടുപ്പുകളെല്ലാം നൽകുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ മണിപ്പൂരിൽ ഗോത്രവർഗങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണം ഒരു വലിയ ചർച്ചാ വിഷയമായി മാറുന്നത്. ഏകീകൃത സിവിൽ കോഡ് വരുമ്പോൾ ഗോത്രവർഗങ്ങളുടെ ആചാരങ്ങളും സംസ്കാരവുമൊക്കെ ഇല്ലാതായി പോകുമെന്നുള്ള ആശങ്കയുണ്ടാകുന്നത്, അതിന് മറുപടിയുമായി ഇപ്പോൾ ബി ജെ പി നേതാക്കൾ വരി വലിയ രംഗത്ത് വരുന്നു. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയാലും ആദിവാസികളെ അത് ബാധിക്കില്ല എന്ന്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഗോത്രവർഗക്കാരെ അത് ബാധിക്കില്ല എന്നാണ് അവർ പറയുന്നതെങ്കിലും ഗോത്രവർഗക്കാരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഏകീകൃത സിവിൽ കോഡ് എന്ന നിലയിലേക്ക് ബി ജെ പി ചർച്ചകൾ കൊണ്ടുവന്ന് തുടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ നിയമകാര്യ പാർലമെൻ്ററി സമിതിയുടെ അധ്യക്ഷനായ സുശീൽ കുമാർ മോദിയാണ് അതിന് തുടക്കമിട്ടത്. ഈ ആദിവാസി ഗോത്രവിഭാഗങ്ങളെ ഏകീകൃത സിവിൽ കോഡിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരുടെ ആ ജീവിത രീതിയും സാംസ്കാരിക തനിമയും ഒക്കെ ഇല്ലാതായി പോകും എന്നുള്ള ഒരു ആക്ഷേപം ഉയർന്നപ്പോഴാണ് അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഏകീകൃത സിവിൽ കോഡ് എന്ന്, പിന്നെ അതിനെ ഏകീകൃത സിവിൽ കോഡ് എന്ന് വിളിക്കണ്ടല്ലോ. അപ്പോൾ തങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാനാണെങ്കിൽ അങ്ങനെ ഒരു നിയമം കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ. ആ നിലയിൽ ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ, ദളിത് വിഭാഗങ്ങൾക്കിടയിൽ തങ്ങൾക്ക് പിന്തുണ നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ സംഭവത്തിൽ ചടുല വേഗത്തിൽ ഒരു നീക്കം മധ്യപ്രദേശിലെ ബി ജെ പി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ജെ സി ബി ഉപയോഗിച്ച് അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ മാനേജ്മെൻറ്റിന് കീഴിലുള്ള സ്കൂളുകൾ വരെ തച്ചു തകർത്തവരാണ്. അവർക്കിപ്പോൾ ഒരു വലിയ വോട്ട് ബാങ്ക് നഷ്ടമാകുമെന്നുള്ള തിരിച്ചറിവുണ്ടായപ്പോൾ പ്രതികരിക്കാനുള്ള മനസ്സുണ്ടായിരിക്കുന്നു. അയാളുടെ വീട് പൊളിച്ചു കളയുന്നു. ജെ സി ബി കൊണ്ട് ഞങ്ങളിതാ ആ വൃത്തികെട്ടവനെതിരെ പ്രതികരിക്കുകയാണ് എന്നുള്ള സന്ദേശം സംഘിക്കുട്ടന്മാർ നാടൊട്ടാകെ പ്രചരിപ്പിക്കുന്നു. എങ്കിലും ആത്യന്തികമായി ആ നീചപ്രവൃത്തി ചെയ്തവൻ ഒരു തനിസംഖ്യയാണ്, ഒരു നല്ല ബി ജെ പി പ്രവർത്തകനാണ്, അവിടുത്തെ എം എൽ എയുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ്, ആഭ്യന്തരമന്ത്രിയുമായി വരെ അയാൾക്ക് അടുപ്പമുണ്ട് എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അത്തരമൊരു ഘട്ടത്തിൽ ഏത് ജെ സി ബി കൊണ്ടും ബി ജെ പിക്ക് മാനം തിരിച്ചു പിടിക്കാനാകില്ല, നഷ്ടപ്പെട്ട ആദിവാസികൾക്കിടയിലെ വിശ്വാസവും തിരിച്ചു പിടിക്കാനാകില്ല. അതിനുള്ള പണി കോൺഗ്രസ് അവിടെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്.